Hi folks, most welcome to YMC World. My name is Ambarish YMC and I hail from a village called Kanathur. Kanathur is located in a district called Kasaragod of Kerala state. This typical district of Kasaragod shares its border with Karnataka state. However, let's keep it aside. Let's come back to my village affairs. That's Kanathur's village affairs. If you ask me to describe my village through three words, I'm going to use these three words. Number one, Teyam. Teyam is a customary ritual art form and we run festivals annually for this. We're quite famous for this. People come from far places to this particular village just to see Teyam. And number two, football. Doesn't require any kind of explanation. Football is world's religion, right? We have created legendary players from this particular village in club football. And I say club football, it's country club football, not English Premier League or Spanish Premier League, by the way. And number three, agriculture. We have got paddy fields here around me. I've got arachnids around me. A lot of agriculture is here. And the very name of Kanathur itself evolved from paddy field, paddy agriculture. However, today I'm going to serve you a story of human-elephant conflict, which is a usual scene in my neighborhood village. And by geography, this is considered to be a high-range area. And we share close proximity with wildlife. We have got reserve forest nearby. And before I talk about the nitty-gritty of this particular concern, let me help you understand about the intensity of this particular concern of human-elephant conflict. I'm going to give you a hypothetical situation wherein you'll have to imagine that you are a farmer or an agriculturist, okay? And you've got a farmland full of plantain trees. Say you've got 100 plantain trees in your farmland, okay? And after a prolonged, peaceful overnight sleep, when you get up in the next day morning and go to your farmland, what you could see is a bare land wherein you can hardly see any plantain trees up. So what has happened was, in the last night, you had a terrible guest. You had a herd of wild elephants visiting your plot and destroying entire crops. It has also vandalized your agricultural equipment, including the sprinklers chopped off. You could see water all around. So what are you going to do? This being the single source of your revenue, so how are you going to pay your bank loans back? How are you going to run your EMIs? How are you going to meet your personal expenditures? So this is not just a story of yours. This is a story of hundreds of agriculturists in my village. So what we have got to say about it? Let's listen. Let's understand. പത്ത് 17 വർഷമായിട്ട് ആന നമ്മുടെ ഈ മുളിയാർ വനത്തിലേക്ക് വന്നുകൊണ്ടിട്ട് ആദ്യമായിട്ട് ആന വന്നുകൊണ്ടുണ്ടായത് നമ്മുടെ നെയ്യങ്കയം ഭാഗത്താണ്. അന്ന് ഏകദേശം ഒരാനയോ രണ്ടാന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതിൽ നിന്ന് ആനകളുടെ എണ്ണം പെട്ടിപ്പെരുകി ഏകദേശം 23 ആനകളായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. ഏകദേശം നമ്മുടെ ഈ 2-3 പഞ്ചായത്തിലെ കൃഷികളെ ഏകദേശം ആന നശിപ്പിച്ചു കഴിഞ്ഞു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സോളാർ ഫെൻസിങ്ങും അതുപോലെ കിടങ്ങുകളെല്ലാം സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ ആനകൾ ഇങ്ങനെ കൃഷി നശിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആനയ്ക്ക് നാടും ഇതൊന്നും ഒരു ബാധകമല്ല. ഇപ്പോൾ റോഡേത് നാടേത് എന്നറിയാത്ത രീതിയിലാണ് ആന ഇങ്ങനെ കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മുടെ ഈ മുളിയാറിലെ കർഷകരെ എല്ലാവരും തോട്ടത്തിലും ആന എത്തിക്കഴിഞ്ഞു. വാഴയാണ് മെയിൻ അറ്റങ്ങളുടെ ആഹാരം. അതുകൂടാതെ തെങ്ങ് ഒടിച്ചിടും, അതേപോലെ പിന്നെ കവുങ്ങ് എന്തോ സ്പ്രിംഗ്ലറിൻ്റെ പൈപ്പ് ഉണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിച്ചേരും. പിന്നെ കണ്ടതെല്ലാം നശിപ്പിച്ചുകൊണ്ട് മോട്ടോർ പാമ്പ് നമ്മുടെ സ്പ്രിംഗ്ലറിന് ആവശ്യമായ പൈപ്പ് ഇതെല്ലാം ചവിട്ടി ഒടിച്ചുകൊണ്ടിരിക്കുകയാണ് ആനയുടെ സ്വഭാവം. അതുമാത്രമല്ല, ഇപ്പോൾ റോഡിൽ കൂടെ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ ബൈക്കിലൊക്കെ പോകുകയാണെങ്കിൽ ആന നമ്മളെ തിരിഞ്ഞ് നിന്ന് ഓടിക്കാറുണ്ട്. അത് ഓടിച്ചിട്ട് 2-3 ആൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. ആനയെ ഓടിക്കാൻ പോകുന്നത് തന്നെ വളരെയധികം റിസ്ക് പിടിച്ച ഒരു പരിപാടിയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ആനയെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ആനയിപ്പോൾ വേറെയായിട്ട് ഏകദേശം 17 പറഞ്ഞില്ല. അതുകൂടാതെ ഈ കൂടുതൽ ആന വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാതായിട്ട് ഏകദേശം 1.5 ആന നമ്മുടെ ഈ മുളിയാറിൻ്റെ ഭാഗത്ത് തന്നെ സ്ഥിര താവളം ആക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ എത്രമാത്രം ഇതിന് ഉപയോഗപ്പെടുത്താവുന്നില്ല ഒരു ഇത് നമുക്കുണ്ടായത്. അങ്ങനെ ആനക്കാരും എന്നൊരു വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് നമ്മൾ രൂപം കൊടുക്കേണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ആന എവിടുന്നാണോ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നത് അതുമുതൽ എവിടം വരെയൊക്കെ ആന എത്തുന്നുണ്ട് ആ ഭാഗത്തിലെ എല്ലാ കൃഷിക്കാരെയും ഇതിൽ അംഗങ്ങളാക്കിക്കൊണ്ട് ആന വരുന്ന വഴിയും അതിൻ്റെ നീക്കങ്ങളും ചലനങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആന ഏത് ഭാഗത്തുണ്ടെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാക്കാനും അതേപോലെ അവരെ കൃഷിയിടങ്ങൾ അവരവർക്ക് സംരക്ഷിക്കാനുമുള്ള ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ ഒരു മെസ്സേജ് അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പറ്റാവുന്നവരെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഈ നമ്മളെ വാട്സപ്പ് കൂട്ടായ്മ നമ്മുടെ നിയമസഭയിൽ വരെ ചർച്ചയായിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ MLA അതായത് CH കുഞ്ഞമ്പ് സാറ, അതുപോലെ തന്നെ മുമ്പത്തെ കുഞ്ഞിരാമൻ MLA, അതേപോലെ നമ്മുടെ റവന്യൂ മിനിസ്റ്ററായ ചന്ദ്രശേഖരൻ, അവരൊക്കെ നിയമസഭയിൽ ഇതിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഓപ്പറേഷൻ ഗജ എന്ന ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്തിലെ ആനകളെല്ലാം പുൽപ്പറമ്പ് മേഖലയിലേക്ക് ഒരു പ്രാവശ്യം ഓടിക്കുകയും അവിടെ സോളാർ ഫെൻസിങ് ഒക്കെ ചെയ്ത് ആനയെ അവിടെ ലോക്ക് ചെയ്യുകയും ചെയ്തു. ഏകദേശം 30 കഴിയുമ്പോൾ ആന വീണ്ടും ഫെൻസിങ്ങൊക്കെ പോയിച്ച് തിരിച്ചു വരാനുണ്ടായത്. അതിനുശേഷം നിരന്തരം അങ്ങോട്ട് ഓടിക്കും ഇങ്ങോട്ട് ഓടിക്കും. ആന എവിടെ പോകുന്നതെന്ന് ആർക്കും ഒരു ലക്ഷ്യമില്ലാത്ത അവസ്ഥയാണ്. മനുഷ്യന്മാർക്കും ലക്ഷ്യമില്ല, ആന എവിടെ പോകുന്നുള്ളത്. അതേപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഇതിനെ തടയാനും പറ്റുന്നില്ല. ഒന്നാമത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ വളരെ കുറവാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ്റിനോട് നമുക്ക് പറയാനുള്ളത്, ഒന്നിക്കിൽ ആനയെ ഇവിടുന്ന് പുലിപ്പറമ്പിൽ ഇങ്ങോട്ട് വരാതിരിക്കണമെങ്കിൽ റെയിൽ ഗാർഡ് ഫെൻസിങ്, അതായത് ഉരുക്ക്, നല്ല റെയിൽ പോലെയുള്ള ഉരുക്ക് വെച്ചിട്ട് നമുക്കത് ബെൽഡ് ചെയ്ത് ഉപയോഗിച്ച് ചെയ്തിട്ട് നല്ലൊരു പിന്നെ മതിലല്ല എന്ന് വെച്ചാൽ റെയിൽ ഗാർഡ് ഫെൻസിങ്. അതുകൂടാതെ ആനമതിൽ കരിങ്കല്ലോ കോൺക്രീറ്റോ ഉപയോഗിച്ചിട്ട് 3 ഹൈറ്റിലുള്ള ഒരു മതിലുണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധിവരെ ആനയെ തടയാൻ പറ്റുന്നതാണ് നമുക്ക് തോന്നുന്നത്. മുൻകാല അനുഭവം വെച്ചിട്ട് പല സ്ഥലത്തും ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് ആനയ്ക്ക് തകർക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ സോളാർ ഫെൻസിങ് ഏത് സമയത്തും ആന തകർക്കുന്നുണ്ട്. അതിന് ഒന്നാമത് മെയിൻ്റെനൻസ് ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. മെയിൻ്റെനൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ സോളാർ ഫെൻസിങ് തകർത്തുകൊണ്ടിരിക്കുന്നത്. ഈ ആനമതിലും അതേപോലെ റെയിൽ ഗാർഡ് ഫെൻസിങ് ആകുന്ന സമയത്ത് അതിന് മെയിൻ്റെനൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ അത് കുറേ കാലം ഈട് നിൽക്കുന്നതും കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആന ഇപ്പോൾ തോട്ടത്തിലേക്ക് ഇറങ്ങുന്ന ഒരു പതിവാണ്. ആന ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നാമത് മഴക്കാലമായതുകൊണ്ട് ആന ഇറങ്ങുന്നതിനെ അറിയാൻ പറ്റുന്നില്ല. അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞ് തോട്ടത്തിലേക്ക് എത്തിയാൽ നമ്മൾ പടക്കം പൊട്ടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചൂട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക പന്തം ഇതുപോലെയുള്ള സാധനം കരുതി വെച്ചിട്ടുണ്ടാകും എല്ലാവരും വീട്ടിൽ ഏകദേശം. അതുകൊണ്ട് നമ്മൾ തോട്ടത്തിലേക്ക് പോകുമ്പോൾ ആന നമ്മളെ കാണുമ്പോൾ ഓടാറാണ് പതിവ്. അത് ഇപ്പോൾ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ എല്ലാ വീട്ടിലും ചൂട്ടും അതേപോലെ പടക്കവും എല്ലാം എല്ലാവരും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആന ഏത് സമയത്ത് തോട്ടത്തിലേക്കോ അല്ലെങ്കിൽ പറമ്പിലേക്കോ ഇറങ്ങുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഇതെടുത്ത് ഉപയോഗിക്കുക. അത് തന്നെ വേറെ അല്ലാതെ വേറൊരു ഉപകരണമൊന്നും നമ്മുടെ കയ്യിൽ ഇതുവരെ എത്തിയിട്ടില്ല. ആനകൾ ഏകദേശം വരുന്നത് കർണാടക ഫോറസ്റ്റിലാണ്. കർണാടക ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ കർണാടക കേരള എന്നുള്ള ബോർഡർ ഇതുവരെ ഈ അതിർത്തി ഇതുവരെ നിർണ്ണയിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കേരളത്തിന് അതിർത്തിയിൽ എന്തെങ്കിലും ഫെൻസിങ്ങോ അതേപോലെ കിടങ്ങോ എന്തെങ്കിലും ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്യാനും പറ്റുന്നില്ല. ഈ കർണാടകയിൽ നിന്ന് കുറേ ഉള്ളിലോട്ട് ഇങ്ങോട്ട് നമ്മുടെ ഫോറസ്റ്റ് ഇങ്ങോട്ട് കടന്നു വന്നിട്ട് ഈ പുലിപ്പറമ്പ് എന്ന് പറഞ്ഞ മേഖലയിലാണ് ഇപ്പോൾ നമ്മൾ ഫെൻസിങ്ങും അതേപോലെ തൂക്ക് ഫെൻസിങ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അത് 12 ചെയ്തിട്ടുള്ളത്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് പൊളിച്ചിട്ട് ആന ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൂടാതെ പുഴയിൽ കൂടെയാണ് ഇപ്പോൾ പുഴക്ക കുറുകെ ഒന്നും ചെയ്യാത്തതുകൊണ്ട് പുഴയിലിറങ്ങിയിട്ടാണ് കൂടുതൽ ആനകൾ ഇപ്രാവശ്യം വരാൻ തുടങ്ങിയത്. അതുമാത്രമല്ല, നമ്മുടെ ഈ ഫോറസ്റ്റിൻ്റെ പ്രത്യേകത ഉണ്ട്. ഒരു ഫോറസ്റ്റ് ആണെങ്കിൽ ഈ ഫോറസ്റ്റിൽ പകുതി കുറച്ച് ഭാഗം പ്രൈവറ്റ്, അത് കഴിഞ്ഞാൽ വീണ്ടും ഫോറസ്റ്റ്, വീണ്ടും പ്രൈവറ്റ്, വീണ്ടും ഫോറസ്റ്റ്. മൊത്തം നമ്മുടെ ഈ മുളിയാറിൽ 900 ഫോറസ്റ്റ് ഉണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കുറേ കുറേ നാടും വീടായിട്ട് കുറേ ഏരിയകളുണ്ട്.
അപ്പോൾ നമ്മൾ പേര് പറയുമ്പോൾ ഒന്ന് ചമ്പലാങ്കരി ചട്ടത്തോടി കുണിയേരി എന്ന് പറഞ്ഞിട്ട് പല പല പേരുണ്ടെങ്കിലും അതൊക്കെ ചെറിയ ഇട്ടാവട്ടത്തു തന്നെയുള്ള സംഭവമാണ്. അപ്പോൾ അവിടെ നിന്ന് ആനയെ ഓടിക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരും, നമ്മൾ ഇവിടെ നിന്ന് ഓടിക്കുമ്പോൾ ചട്ടത്തോട് ഭാഗം പോകും അല്ലെങ്കിൽ പയം ഭാഗം പോകും അല്ലെങ്കിൽ ഓലത്തെ കയ ഭാഗം പോകും. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. നമ്മൾ ഇന്ന് ഓടിക്കാൽ ചിലപ്പോൾ ഓലത്തെ പോകും, ഓലത്തെ നിറച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഈ നമ്മുടെ മുളിയാർ റിസോർട്ടിൽ കയറി ആനയെ ഇവിടെ നിന്ന് ഓടിക്കാനും ഭയങ്കര പ്രയാസം. പ്രൈവറ്റിൽ കയറാതെ ആനയ്ക്ക് തിരിച്ച് വന്ന വഴിയിലൂടെ തിരിച്ചു പോകാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷമാണ് ഈ ആനകളൊന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്. മുളിയാറിലേക്ക് ആന വരാനായിട്ട് മുളിയാറിലായും നെയ്യങ്കയം കാനത്തൂർ കുണ്ടുവച്ചി മേഖലയിലേക്ക് ആന വരാൻ ഏകദേശം ഒരു 2003-2004 കാലഘട്ടത്തിലാണ് വരുന്നത്. അന്ന് ഒന്നോ രണ്ടോ ആന മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം 2012 ഞാൻ ഈ പരിസരത്തേക്ക് കൂടി വന്നത്. അതിനുശേഷം നിരന്തരം ആന ശല്യം ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ആന ഈ എരിഞ്ഞിപ്പുഴ മുരളിയിലെ തോട്ടം വരെ വരും. ഞങ്ങളവിടെ പുഴയിൽ തമ്പടിച്ച് അവിടെ നിന്ന് കാവലിൽ നിന്നുകൊണ്ട് വെളിയൊരുവന്നതുവരെ അവിടെ ഉറക്കൊഴിഞ്ഞിട്ട് നിൽക്കുന്നതുകൊണ്ട് ആന പാലത്തിന് താഴേക്ക് പോയില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ, അതായത് 2020 മെയ്യിലാണ് ആന താഴേക്ക് മുളിയാർ വനത്തിലേക്ക് പാലം കടന്നു പോയത്. അതിനുശേഷം അങ്ങ് താഴെ ഭാഗത്തിലെ എല്ലാ ആൾക്കാരും ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കി. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കൊട്ടംകുഴിയിൽ നിന്ന് ഇങ്ങോട്ട് ആന വരാതിരിക്കാൻ വേണ്ടി നെയ്യങ്കയം മുതൽ കൊട്ടംകുഴി വരെയുള്ളൊരു നശിച്ചു പോയ ഫെൻസിങ് ഉണ്ടായിരുന്നു. ആ ഫെൻസിങ്ങിനെ ഞങ്ങൾ ശരിയാക്കാൻ പലതവണ പോകുമ്പോൾ അതിൽ കുറേ ആൾക്കാരെ വിളിക്കാൻ ബുദ്ധിമുട്ടില്ലതുകൊണ്ട് ഞാനാണ് ഈ ആശയം മുമ്പോട്ട് വെച്ച് വാട്സപ്പ് കൂട്ടായ്മ വരെ രാജോട് കൃഷ്ണരാജോട് പറഞ്ഞ് നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മ വേണം, അതിലൂടെ നമുക്ക് മെസ്സേജ് അയച്ചാൽ എല്ലാ ആൾക്കാരും വരും അല്ലെങ്കിൽ എല്ലാവരെയും വിളിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഒരു കൂട്ടായ്മ തുടങ്ങി. ആ കൂട്ടായ്മ തുടങ്ങിയതുകൊണ്ട് ഏകദേശം ഭാവിക്കര മുതൽ, പാണ്ടിക്കണ്ടം ഭാവിക്കര മുതൽ പിന്നെ പാണ്ടി വരെ ഉള്ള സ്ഥലങ്ങളിൽ ഏകദേശം ഒരു 10-20 കിലോമീറ്റർ നീളത്തിലുള്ള ആൾക്കാർ ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ ഉണ്ട്. അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ആന എവിടെ നശിപ്പിക്കുന്നുണ്ടോ, എവിടേക്ക് ആന നീങ്ങുന്നുണ്ടോ ആ നീക്കം കൃത്യമായി എല്ലാവരും മെസ്സേജ് ചെയ്തുകൊണ്ട് വിവരം അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആനയുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാകാൻ പറ്റുന്നുണ്ട്. എങ്കിലും ആന അറിയാതെ വന്നിട്ടാണ് ഈ രാത്രി വെളി വരുമ്പോഴേക്കും ഒരുപാട് ആൾക്കാരുടെ തോട്ടം നശിപ്പിക്കുന്നത്. ഇപ്പം നമ്മളെപ്പോലുള്ള കർഷക കുടുംബങ്ങൾക്കാണ് ഇത് ഏറ്റവും അധികം നഷ്ടം ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് വേറെ വരുമാന മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഈ കൃഷി മുഴുവൻ നശിപ്പിച്ചാൽ പിന്നെ ജീവിക്കാൻ വഴിമുട്ട് വഴിയില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇന്ന് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ ആനയെ തുരത്താൻ വേണ്ടി ഞങ്ങൾ DFOന്റെ അടുത്ത് ഒരുപാട് നിവേദനങ്ങളും അതുപോലെ തന്നെ ഈ കാര്യങ്ങളെ അദ്ദേഹം ബോധ്യപ്പെടുത്തുകയും ഈ പുലിപ്പറമ്പിലുള്ള സ്ഥലം പോലും DFOക്ക് അറിയില്ലായിരുന്നു. അത് ഞാനും കൃഷ്ണരാജും കൂടി കൊണ്ടുപോയാണ് അദ്ദേഹത്തെ ഇതിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതുകൊണ്ട് ആ പുലിപ്പറമ്പ് മേഖലയിലേക്ക് ആനയെ ഓടിക്കാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ആന സെപ്റ്റംബർ മാസത്തിൽ ആന വന്നതിന് ശേഷം അദ്ദേഹത്തെ സമീപിക്കും ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തപ്പോൾ ഒരു ഓപ്പറേഷൻ ഗജ എന്നൊരു പദ്ധതി കൊണ്ടുവന്നിട്ടാണ് ആനയെ ഓടിച്ചത്. ഈ ആനയെ ഓടിച്ചാൽ തന്നെ അവരുടെ ഫെൻസിങ് ഞങ്ങൾ പിന്നെ ശരിയാക്കി വെക്കുകയും അതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് തീർക്കുകയും ചെയ്യും. പിന്നെ ആന ഇങ്ങോട്ട് വരില്ല എന്നുള്ള ഒരു ഉറപ്പോടു കൂടിയാണ് ഈ പരിപാടി നടത്തിയത്. എങ്കിലും അത് ഒരു ഏകദേശം ഒരു മാസത്തിന് ശേഷം അത് വീണ്ടും പൊളിച്ച് ഇങ്ങോട്ട് തന്നെ കയറുകയുണ്ടായി. പിന്നെ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ആനയെ ഇങ്ങോട്ട് വരാതാക്കാനുള്ള ഒരു ഏക മാർഗം ഒന്നിക്കൽ ആനമതിൽ, അതായത് 3 മീറ്റർ വീതിയിൽ ഒരു 4 മീറ്റർ ഉയരത്തിൽ ആനമതിൽ നിർമ്മിച്ചാൽ മാത്രമേ നമുക്ക് ഈ ആനയുടെ നിരന്തരമുള്ള ഈ വരവ് തടയാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ റെയിൽ ഗാർഡ് കൊണ്ടുള്ള ഫെൻസിങ്, ആ ഫെൻസിങ്ങിനെ ആനയ്ക്ക് തകർക്കാൻ പറ്റില്ല. ഈ സോളാർ ഫെൻസിങ്ങിനെ ആന ഒരു ഏകദേശം നമ്മൾ ആൾക്കാർ കാണാതിരിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് ആന ഇതിനെ തകർക്കും. അതിൻ്റെ ഗ്യാപ്പിലൂടെ അത് ആന ചവിട്ടുകയും ഇതിനെ വളച്ച് ഒടിച്ച് പിന്നെ പുറത്തേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കാണുന്നിടത്ത് മാത്രമേ ഈ സോളാർ ഫെൻസിങ് നമുക്ക് പിന്നെ ഉപകാരപ്രദമാകുകയുള്ളൂ. ആന വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കണം, ഇതിനെ തകർക്കാൻ വരുന്നുണ്ടെങ്കിൽ. അല്ലാത്ത ഉൾവനത്തിലൂടെ സോളാർ ഫെൻസിങ് ഒരു കാലത്തും ശാശ്വതമല്ല, അതിനുള്ള ഒരു പരിഹാരവുമല്ല. അതുകൊണ്ട് നമ്മുടെ MLAയും MPയും എല്ലാവരെയും വിവരറിയിച്ചുകൊണ്ട് ഇതിന് ആനമതിൽ കെട്ടാനോ അല്ലെങ്കിൽ പിന്നെ റെയിൽ ഫെൻസിങ് നിർമ്മിക്കാനോ ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് കിട്ടുന്നുള്ള ഒരു പ്രത്യാശയും ഞങ്ങൾക്കുണ്ട് ഈ നാട്ടിലെ കർഷകർക്ക്. DFOന്റെ ശ്രദ്ധയിൽ ഞങ്ങളിത് പെടുത്താൻ പോയ സമയത്ത് അദ്ദേഹം പറഞ്ഞു ഈ മുളിയാർ, കാറടുക്ക, ദേലമ്പാടി ഈ പഞ്ചായത്തുകളിൽ കൂടിയുള്ള ഈ ആനയുടെ വഴി, അതായത് ശാസ്ത്രീയപരമായ രീതിയിൽ പറയുകയാണെങ്കിൽ ആന താര എന്ന് പറയും, പിന്നെ ആന തമ്പടിക്കുന്ന സ്ഥലത്തിന് ആന താവളം എന്നും പറയും. ഈ മുളി ഈ സ്ഥലത്തെ നമ്മുടെ കേരള പിന്നെ ഇത് വനമേഖലയിൽ ആനത്താരയോ ആനത്താവളമോ ഇല്ല എന്നാണ് നമ്മുടെ റെക്കോർഡിൽ, ഫോറസ്റ്റിൻ്റെ റെക്കോർഡിൽ ഇങ്ങനെയൊരു സംഭവം ഇല്ല എന്നാണ് അദ്ദേഹം ഞങ്ങളെ അറിയിച്ചത്. അതായത് ആന സ്ഥിരമായി താമസിക്കുന്ന സ്ഥലമാണ് ആനത്താവളം എന്ന് പറയുന്നത്, ആന സ്ഥിരമായി നടന്നു പോകുന്ന സ്ഥലത്തെ ആനത്താര എന്നും പറയും. ഇത് നമ്മുടെ വനമേഖലയും പിന്നെ പ്രൈവറ്റ് ലാൻഡും ഇടകലർന്നാണല്ലേ. ഒരു 1.5 കിലോമീറ്റർ പ്രൈവറ്റ് ലാൻഡ് ഉണ്ടെങ്കിൽ 1 കിലോമീറ്റർ ഫോറസ്റ്റ് ഉണ്ടാകാം, പിന്നീട് വീണ്ടും പിന്നെ പ്രൈവറ്റ് ലാൻഡ്, പിന്നെ വീണ്ടും ഫോറസ്റ്റ്, ഇങ്ങനെ ഒരു 10-25 പിന്നെ ഇത് ഫോറസ്റ്റും അതായത് പ്രൈവറ്റ് ലാൻഡും ഇത് മറികടന്നുകൊണ്ടാണ് ആന ഇതിലൂടെ വരുന്നത്.
അതുകൊണ്ട് ആനയ്ക്ക് തികച്ചും ഫോറസ്റ്റ് വനത്തിലൂടെ വരാൻ പറ്റില്ല. അതുകൊണ്ട് ആനത്താരെ ഇവിടെ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിൻ്റെ ആനയല്ല ഇത്, ഇത് കർണാടക സ്റ്റേറ്റിൽ നിന്ന് മടിക്കേരിയിൽ നിന്ന് വരുന്ന ആനയാണ്. ആ ആനയെ തിരിച്ചങ്ങോട്ട് കൊണ്ടുവിടാൻ നമ്മൾ പരമാവധി ശ്രമിച്ചെങ്കിലും അവിടെയില്ല. കർണാടകക്കാരും കർണാടക ഫോറസ്റ്റ് അധികൃതരും കൂടെ അതിനെ തിരിച്ചു ഓടിച്ച് കേരളത്തിലേക്ക് വിടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനാണ് സ്ഥിരമായ ഒരു മതിൽ സംവിധാനം വേണമെന്ന് ഞങ്ങൾ പറയുന്നത്. ആനകൾ കൂട്ടത്തോട് വന്ന് നശിപ്പിക്കുന്നത് വാഴത്തോട്ടം ഉണ്ടെങ്കിൽ മുമ്പേ വാഴത്തോട്ടത്തെ നശിപ്പിക്കും. നമ്മുടെ ഒരുപാട് ആൾക്കാർ ഈ വാഴ ആന ഇത് കണ്ടുകൊണ്ടാണ് ആന നമ്മുടെ കൃഷിയിടത്തിൽ ഇറങ്ങുന്നതിനുള്ള ഒരു മിഥ്യാധാരണ കൊണ്ട് വാഴയെ വെട്ടി നശിപ്പിക്കാറുണ്ട്. ആ വാഴയെ വെട്ടി നശിപ്പിച്ചാൽ അത് നേരെ കൈവെക്കുന്നത് കവുങ്ങിനായിരിക്കും. കവുങ്ങില്ലെങ്കിൽ തെങ്ങ് ഇത് മറിച്ചിടും, അല്ലെങ്കിൽ റബ്ബർ മറിച്ചിടും. അതിൻ്റെ കണ്ണിൽ കണ്ട ഏത് പിന്നെ കാർഷിക വാഴയായാലും അത് നശിപ്പിച്ചിട്ടേ പോകും. കൂടാതെ നമ്മുടെ കാട്ടിപ്പള്ളം പിന്നെ ഡോക്ടറെ തോട്ടത്തിൽ പോയാൽ അത് മേലെ ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ടാങ്ക് ഉള്ളത്. ആ ടാങ്കിൽ നിന്ന് സൈപ്പനിലൂടെ പൈപ്പിലൂടെ വെള്ളം താഴേക്ക് തോട്ടത്തിലേക്ക് പോകും. ആനയ്ക്ക് ദാഹിക്കുന്ന സമയത്ത് അത് പൈപ്പിനെ ചവിട്ടി നോക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം തിരിക്കാഞ്ഞതിന് ശേഷം പലതവണ വന്ന് ഈ പൈപ്പിനെയാണ് പിന്നെ അതിനുശേഷം പൈപ്പ് പൊട്ടിക്കുകയാണ്. അപ്പോൾ അതിന് നല്ല സ്പ്രേ ചെയ്ത് വെള്ളം വരും, അതിന് വെള്ളം കുടിക്കാനും കിട്ടും. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ ആന നമ്മുടെ കൃഷിക്കാർക്ക് ഉണ്ടാക്കി വെക്കുന്നത്. കൂടാതെ നിരവധി തവണ വന്നുകൊണ്ട് എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വാഴകളും അതുപോലെ തന്നെ ആയിരക്കണക്കിന് കവുങ്ങുകളും ആയിരക്കണക്കിന് തെങ്ങുകളും നൂറുകണക്കിന് റബ്ബറുകളും നമ്മുടെ ഈ നാട്ടിലെ കൃഷിക്കാർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ഇത് ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടാക്കുന്നു. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തുച്ഛമായ പിന്നെ നഷ്ടപരിഹാരമാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതും 2 വർഷത്തിന് ശേഷം. എൻ്റെ തോട്ടം നശിപ്പിച്ചിട്ട് ഏകദേശം 2 വർഷമാകാറായി. 2019 മെയ് മാസത്തിന് ശേഷമുള്ള നഷ്ടപരിഹാരം ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. 2 വർഷമായി. പിന്നെ കൂടാതെ ഈ ആന വരുന്നത് തന്നെ ഇപ്പോൾ കഴിഞ്ഞ 2019 ഒക്ടോബറിലാണ് ആന ഇവിടെ തമ്പടിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ആന നമ്മുടെ ഈ നാട്ടിൽ നിന്ന് വിട്ടുമാറിപ്പോയത് ഏകദേശം കേവലം 30 ദിവസം 35 ദിവസം മാത്രമേ പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ തന്നെ താമസിക്കുകയാണ്. ഇത് കൂടാതെ ആനകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പിന്നീട് നമുക്ക് ഇവിടെ പിന്നെ പുനരുദ്ധരിക്കാനും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ നഷ്ടപരിഹാരം എന്ന് വെച്ചാൽ ഒരു കവിങ്ങിന് 700 രൂപ വെച്ചാണ് സർക്കാർ കൊടുക്കുന്നത്. ഒരു തെങ്ങിന് അത് ഒരു തെങ്ങിന് 700 രൂപയും കവിങ്ങിന് 300 രൂപയും വാഴയ്ക്ക് 100 രൂപയാണ് അവർ നഷ്ടപരിഹാരം നടത്തുന്നത്. ഒരു തെങ്ങ് വെക്കാൻ നമുക്ക് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ ഏകദേശം 1000 രൂപ ഇതിൻ്റെ കുഴിയെടുക്കാനും തെങ്ങിൻ തൈക്ക് മാത്രം 250 രൂപയും കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഏകദേശം 1250 രൂപയോളം നമുക്ക് ഇതിന് ചിലവ് വരുന്നുണ്ട്. അതിന് 700 രൂപയാണ് 770 രൂപയാണ് ഒരു തെങ്ങിന് കൊടുക്കുന്നത്. ഈ നഷ്ടം വളരെ അപര്യാപ്തമാണ്. അതിനൊക്കെ സർക്കാർ വേണ്ട രീതിയിലുള്ള നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കൂടാണ്ട് ഇതുപോലെ തന്നെ ഒരുപാട് കർഷകർ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ആനയുടെ ശല്യം മൂലം, അതുപോലെ വന്യജീവികളുടെ ആന മാത്രമല്ല വന്യജീവികളുടെ ശല്യം മൂലം ഈ നാടും കൃഷിസ്ഥലവും ഉപേക്ഷിച്ച് പോയ ആൾക്കാർ ഒരുപാടുണ്ട്. ഇപ്പോൾ തന്നെ സർക്കാരിൽ അപേക്ഷ നൽകിയിട്ട് നമ്മുടെ മുളിയാറിലും ദേലമ്പാടി പോലുള്ള പഞ്ചായത്തുകളിൽ ഏകദേശം 59 കർഷകർ ഇതിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. അവരുടെ സ്ഥലത്തിന് വില കണ്ടു കെട്ടുകയും നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ് അവർ പോകുന്നത്. ആനയുടെ ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അവർ ഈ സ്ഥലം വിട്ടൊഴിഞ്ഞ് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ചേറ്റോണിയിലെ ചാത്തു നേരുന്ന ഒരു വൃദ്ധൻ, ഒരു നമ്മുടെയൊക്കെ വലിയച്ഛനാവും, അദ്ദേഹം ഇപ്പം മരിച്ചു. ഏകദേശം 94 വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം മരിക്കുന്നതിന് 4 വർഷം മുമ്പേ ഇവിടെ നിന്നും 2013 അദ്ദേഹം ഈ കൊട്ടംകുഴി ചേറ്റോണി സ്ഥലത്തു നിന്നും ഈ കൃഷിസ്ഥലം ഉപേക്ഷിച്ച് സ്വന്തം കടപ്പാടം 72 സെൻറ് സ്ഥലമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം മുള്ള ഏരിയയിൽ ഒരു വാടക കെട്ടിടത്തിലാണ് താമസിച്ചുകൊണ്ടായിരുന്നത്. അദ്ദേഹം ഇവരുടെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തവണ DFO ഓഫീസും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഓഫീസും കയറിയിറങ്ങുകയും അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കിട്ടാതെ വരികയും ചെയ്തു. കഴിഞ്ഞ ഏകദേശം മെയ് മാസത്തിലാണ് ഞങ്ങൾ ഈ കൂട്ടായ്മ തുടങ്ങിയതിന് ശേഷം ഞങ്ങളും DFO ബന്ധപ്പെടുമ്പോൾ പറഞ്ഞ് അദ്ദേഹം ഞങ്ങൾക്ക് അപേക്ഷ തരുന്നതിന് മുമ്പേ ഈ സ്ഥലം വിട്ടൊഴിഞ്ഞു പോയി. അദ്ദേഹം ഞങ്ങളെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് അതിനെ അന്വേഷിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ പിന്നെ താമസമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെ വിലക്കെടുക്കാൻ പിന്നെ അതിനുള്ള വില പറയുവാനും ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഇപ്പോൾ മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് തന്നെ മക്കളുണ്ടെങ്കിൽ അവർ വന്ന് തന്നെ താമസിക്കട്ടെ. സോ ഗൈസ്, വാട്ട് യു ഫീൽ നൗ? ഐ എം ഷുവർ ദാറ്റ് യു മൈറ്റ് ഹാവ് ഗോട്ട് എ ക്രിസ്റ്റൽ ക്ലിയർ ഐഡിയാസ് വാട്ട്സ് ഹാപ്പനിങ് ഓൺ ദ ഗ്രൗണ്ട്. യു ഹേർഡ് ഫാർമേഴ്സ് സ്പീക്ക് അബൌട്ട് ദെയർ കൺസേൺസ് റിവോൾവിംഗ് അറൌണ്ട് ദെയർ ഓൺ ലൈവ്സ് ആൻഡ് ലൈവ്ലിഹുഡ്. You also heard them speak about a lack of proper, robust compensation scheme from the government. They also spoke about lack of safety measure, which has to be done by the government itself again. They also spoke about a lot of other concerns which they face on the ground. What I terribly missed out is an opportunity to interview elephants.
If I had a chance to interview elephants, definitely we could have got their version as well. What do they feel about community living of human beings? They could have shared their grievances. What do they feel about it? Why they are upset? What's the reason for this invasion? Though they doesn't believe in these boundaries, they should have had their own stories for sure. However, I'm an animal lover, and I'm sure the farmers whom I spoke to, they are also animal lovers. I could see that, I could sense it, and that's part of culture. But still, everybody believes that there has to be a coexistence between the wildlife and humans. But in order to do that, there has to be some sort of support coming in from government. And I'm sure that is going to come soon. So let's hope for the best. Thank you.